ഹായ് ഫ്രണ്ട്സ്, ഇതൊരു പാളയാണ്. ദിസ് ഈസ് കാൾഡ് പാള. അരക്കാനട്ട് എന്ന് പറയുന്ന നമ്മുടെ അടയ്ക്കാമരത്തിൻ്റെ ലീവ്സ്, അടയ്ക്കാമരത്തിൻ്റെ ലീഫാണ്, അടയ്ക്കാമരത്തിൻ്റെ ഓലയാണ്. ഇതിനകത്തൊരു പാളയുണ്ട്. ഈ പാള കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണ ഗുണം എന്ന് വെച്ചാൽ ഇവിടെ പാള ഉണ്ട്. ഇത് വണ്ടി, പാള വണ്ടി. എല്ലാവരും ഇവിടെ കളിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ആളുകൾ നമ്മളിങ്ങനെ കളിച്ചിട്ടുണ്ട്. ഓക്കെ, കമോൺ. ഇതൊരു ഹായ്, ഇതൊരു വണ്ടിയാണ്. ഇവിടെ നമ്മൾ വയലിൽ വന്ന് നമുക്കുള്ള കളിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മുടെ പാള കൊണ്ടുള്ള വണ്ടിയാണ്. ഇതാ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള പാള വണ്ടിയാണ്. അത് ഇതിന്റെ ഒരു പാസഞ്ചറാണ്. നമ്മളൊരു പാസഞ്ചറാണ് നിൽക്കുന്നത്. ഇറങ്ങിപ്പോയി. പക്ഷെ റെഡി, 1 2 3. വണ്ടി വളക്കട്ടെ. ഇത് വളക്കാനൊക്കെ പറ്റും കേട്ടോ. സൂപ്പർ വണ്ടിയാണ് കേട്ടോ, വളയുന്നുണ്ട്. ഓ, പാസഞ്ചർ തറയിൽ പോയി. എന്നൊക്കെ പാസഞ്ചർ ഇനി മച്ച നിനക്ക് ലോകത്ത് ഏറ്റവും വലിയ അവാർഡ് കിട്ടാൻ പോകണം. കാര്യം ഈ ഇങ്ങനത്തെ ഒരു വാഹനത്തിൽ സഞ്ചരിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. പ്രായം കൂടിയ മാമച്ചിയാണല്ലോ. ഓ, ഞാൻ ഡ്രൈവറല്ലേ. മുഖം നമുക്കത് കാണാം. എങ്ങനെയുണ്ടായിരുന്നു താങ്കളുടെ വാഹന എക്സ്പീരിയൻസ്? അത് അടുത്ത പ്രായം കൂടിയ വ്യക്തി ഇരിക്കാൻ പോവുകയാണ്. പോണില്ലല്ലേ? പിന്നെ പ്രായം റെക്കോർഡ് 48 വയസ്സ് റെക്കോർഡ് ഭേദിച്ചിരിക്കുന്നു. അല്ല, പ്രായം ഒരു നമ്പർ മാത്രമാണെന്ന് നമ്മൾ തെളിയിച്ചിരിക്കുന്നത്. പടച്ചോരെ, അങ്ങനെ നീ ഒന്നും ചെയ്യണ്ട. നീ വെറുതെ ഇരിക്കുന്നു അത്ര. മക്കൾ മാറാം, അമ്മ മാറും. ഓക്കെ, നീ ചാരി അതുമല്ല മുഖം നമുക്കത് കാണാൻ ഫുള്ള് പോയി. ടെറർ. ബൈ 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 ബൈ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? സൂപ്പർ ആയിരുന്നു. പക്ഷേ നിങ്ങൾക്കൊരു മെസ്സേജ് തരാനുണ്ട്. ഇത് നമ്മുടെ പ്രകൃതിയാണ്. ഇതിനെ നമ്മൾ സംരക്ഷിക്കുക. ഒപ്പം ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള എൻജോയ്മെൻ്റ് അപ്പം നിങ്ങൾക്ക് കിട്ടും. ഇവിടെ കണ്ടമാനം മീനുകൾ വളരുന്നുണ്ട്, ഞണ്ട് വളരുന്നുണ്ട്, പല തരത്തിലുള്ള ജീവികളുണ്ട്. ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നല്ല, പൈസ കൊടുത്ത് വളർത്തുന്നതല്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഈ അറ്റ്മോസ്ഫിയർ ഇവിടെ എത്ര കാലം ഇവിടെ ഉണ്ടാവും എന്ന് നമുക്കറിയില്ല. അത്രയും കാലം ഈ പ്രകൃതിയിൽ ഇതുപോലുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ടേക്ക് കെയർ. ടിൽ ദെൻ, ബൈ ബൈ, സി യു. ഓക്കെ അമ്ന, സ്റ്റേ ട്യൂൺ. ബൈ ബൈ. വയ്ക്കോ, ടാറ്റാ, ബൈ ബൈ. ബൈ പറഞ്ഞിട്ട് പോകൂ. ബൈ ബൈ. ഹേയ് കുട്ടികളെ, ടാറ്റാ.